السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ما بعد، عباد الله، أوصيكم وإياي بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, റേഡിയോ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാം ചെയ്യുന്ന അമലുകളൊക്കെ അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് അല്ലാഹു സ്വീകരിക്കുകയും അതിനൊക്കെയുള്ള പൂർണ്ണമായ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട ഫവാസ് ഫൈദിയുടെ കുട്ടിയുടെ അസുഖക്ക് അല്ലാഹു വേഗം മാറ്റി കൊടുക്കട്ടെ. പൂർണ്ണ ആരോഗ്യവും ആഫിയത്തും സിഹത്തും അല്ലാഹുവിന്റെ താഴത്തിലായിക്കൊണ്ട് സിഹത്തോടു കൂടിയുള്ള ആഫിയത്തോടു കൂടെ ദീർഘാസം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. പിന്നെ ചില ചോദ്യങ്ങളൊക്കെ ഇടയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇങ്ങനെ കിതാബ് ഇങ്ങനെ ഓരോന്നിങ്ങനെ വായിച്ചിരിക്കണതിന്റെ ഇടയിലെ ഒരു രസകരമായ ഒരു സംഭവം നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ പലപ്പോഴും കേട്ടതായിരിക്കാം. വാസിലിബിൻ അത്താഇനെ നിങ്ങൾ അറിയുമോ? വാസിലിബിൻ അത്താഇ അദ്ദേഹത്തെ നിങ്ങൾ അറിയുമോ? അദ്ദേഹത്തെ അറിയുന്നവരാരൊക്കെ ഉള്ളതൊന്ന് ശ്രദ്ധിക്കാണ്. അത് പോട്ടെ, ഞാൻ പറഞ്ഞ കേൾക്കുന്നവർ ഇപ്പം എത്ര ആളുണ്ട്? കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാ? ഒന്ന്, രണ്ട്, മൂന്ന്, ഇത്രയൊക്കെ ഉള്ളു. റഹ്മാനെ റബ്ബെ, അതെ അതെ, കുറച്ചൊക്കെ ഉണ്ടല്ലേ. ആയിക്കോട്ടെ, അത്ര മതി. എന്നാ വാസിലിബിൻ അത്താഇ എന്ന് പറഞ്ഞാല് അദ്ദേഹം ഹസൻ ബസറി റളിയല്ലാഹുവിന്റെ ശിഷ്യനായിരുന്നു. അത് കൈ കൈ റൈസൻഡ് ചെയ്തും വേണ്ട. അദ്ദേഹം ഹസൻ ബസറി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. പിന്നീട് അവർ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി. ഇത് കബായിർ ചെയ്താൽ, വൻദോഷം ചെയ്താൽ കാഫിറാകും എന്ന വാദക്കാരനായി ആര്? ഈ വാസില് ഇബ്നു അത്താഇ. അങ്ങനെ അദ്ദേഹം ചെയ്ത് അദ്ദേഹവും ഹസൻ ബസറി റളിയല്ലാഹു തമ്മില് പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ അദ്ദേഹം ഹസൻ റളിയല്ലാഹുവിന്റെ ക്ലാസ് ദർസ് ഒഴിവാക്കി അദ്ദേഹം ചെയ്ത് വേറെ പോയി. അപ്പൊ ഇഴത്തസല വാസിൽ എന്ന് പറഞ്ഞ ഹസനബിന് ഹസൻ ബസറി റളിയല്ലാഹു അൻഹു ഓ നമ്മളെ വിട്ടു പോയി എന്ന അർത്ഥത്തിനാണ് പറഞ്ഞേക്കണ. ഞാൻ ഓൻ ഇപ്പൊ നമ്മളെ വിട്ടു പോയി. അങ്ങനെ മൂപ്പര് പിന്നെ ഒരു ഒരു മറ്റേ നമ്മുടെ ചില ആളുകളല്ലേ, വേറെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണില്ലേ, അതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി മൂപ്പര്. അപ്പൊ അതിന് പിന്നീട് ആ ഗ്രൂപ്പിനാണ് പിന്നെ എന്ത് പേര് വന്നത്? മുഅ്തസിലികൾ, മുഅ്തസിലികൾ എന്നായി അവരുടെ പേര്. അതാണ് മുഅ്തസിലി മൂപ്പരാണ്ട് സ്ഥാപകൻ ഈ വാസിലിബിൻ അത്താഇ ആണ്. സംഗതി ആളെ മുഅ്തസിലാണ് അല്ലേ, പക്ഷെ അദ്ദേഹം വലിയ ഫസീഹും ബലിയൊക്കെ ആയിരുന്ന വലിയ സാഹിത്യകാരനായിരുന്നു അദ്ദേഹം. നല്ല പ്രൗഢോജ്വല പ്രാസീകനായിരുന്നു അർത്ഥം. ആരെയും പിടിച്ച് കുലുക്കുന്ന രീതിയിലുള്ള പ്രസംഗത്തിന്റെ ഉടമയായിരുന്നു. പക്ഷെ അദ്ദേഹം അതോടുകൂടി അദ്ദേഹത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നു. എന്താ കുഴപ്പമുണ്ടാ? അദ്ദേഹത്തിന് റാ മൊഴിയാൻ വയ്യാന്നാ. റാ അദ്ദേഹം റാ എന്ന് മൊഴി റാന്നേ ആവുള്ളൂന്ന. റസൂലുള്ള എന്നൊക്കെ പറയാം, റസൂലുള്ള എന്ന് പറയാൻ വെക്കില്ല, റസൂലുള്ള എന്നൊക്കെ ആവുള്ളൂന്ന. അദ്ദേഹത്തിന് റാ മൊഴിയാൻ വയ്യ. അതാണ് ഈ വലിയൊരു വലിയൊരു അയ്യപ്പനാളല്ലേ, വലിയൊരു പ്രാസീകനാകുക. അദ്ദേഹത്തിന് എപ്പോഴും വരുന്നൊരു ഒരു വാക്കാണ് ഇപ്പൊ റാ അല്ലേ, അത് മുഴിയാൻ വയ്യാറാണ്ട് അത്ര. പക്ഷെ അദ്ദേഹം സംസാരിക്കുമ്പോൾ റാ ഇല്ലാതെ തന്നെ സംസാരിച്ചിരുന്നു എന്നാ പറഞ്ഞത് പടച്ചോ. ഞാനിങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഖുതുബയിൽ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ഖുതുബ ഉണ്ട്, ആ ഖുതുബയിൽ ഒരൊറ്റ റാ ഇല്ല എന്നാ, ഒറ്റ റാ ഇല്ല. അങ്ങനെ അദ്ദേഹം ഖുതുബ നടത്തുന്നത് അതിന് ചെറിയ പണിയൊന്നുമല്ല അല്ലേ പള്ളിയിലേ. ഒരു എല്ലാ വെള്ളിയാഴ്ച ഇപ്പൊ ഇങ്ങനെ ഖുതുബത്തണ്ടേ ഈ റാ ഇല്ലാത്ത അക്ഷരങ്ങളെ കൊണ്ട്? അങ്ങനെ അദ്ദേഹത്തിന്റെ ഖുതുബ കിട്ടിയപ്പോ ഇങ്ങനെ നിങ്ങളുമായി പങ്കിട്ടതാണ്. അൽഹംദുലില്ലാഹിൽ ഖദീമി ബിലാ ഗായ വൽ ബാഖി ബിലാ നിഹായ അല്ലദീ അലാ ഫീ ദുനൂവി വദനാ ഫീ ഉലൂവി ഫലാ യഹ്വീഹി സമാൻ ഒന്ന് റാവുന്ന് ചേട്ടാ വലാ യുഹീതു ബിഹി മകാൻ വലാ യഊദുഹു ഹിഫ്ളു മാ ഖലഖ വലം യഖ്ലുഖുഹു അലാ മിസാലിൻ സബഖ ബൽ അൻശഅഹു ഇബ്തിദാഅ വഅദ്ദലഹു ഇസ്തിനാഅ فاحسن كل شيء خلقه وتمم مشيئته. പിന്നെ فاحسن كل شيء خلقه وتمم مشيئته واوضح حكمته فدل على الوهيته فسبحانه لا معقب لحكمه ولا دافع لقضائه تواضع كل شيء لعظمته وذل كل شيء لسلطانه.
അങ്ങനെ പോരുണ്ട്. പിന്നെ അവസാനം അഷ്ഹദു അല്ലാ ഇലാഹ ഒക്കെ പറഞ്ഞല്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീകല, ലാ ശരീകല പറയാൻ പറ്റൂലേ, ശരീകല ഉണ്ട് അല്ലേ, അതിനവിടെ മുമ്പ് ലാ മസീല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ മസീല, വല്ലാത്തൊരു മനുഷ്യന്മാരൊരു കഴിവ്, മനുഷ്യന്മാരെ കഴിവ് അംഗീകരിക്കുന്ന വേണമല്ലേ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഖുതുബൊക്കെ വളരെ ഫസീഹ്, വലിയതായ ആളാണ്, ബലാഗത്തിന്റെ ഉന്നതിയിലാണ് അദ്ദേഹത്തിന്റെ ഖുതുബകൾ ഉള്ളത്. പക്ഷേ എന്നിട്ടും അദ്ദേഹമാണെങ്കിലോ പിന്നെ റാ ഉള്ള ഒരൊറ്റ റാ ഇല്ലാത്ത ഖുതുബകളാണ് അദ്ദേഹം ഓതുക. അദ്ദേഹത്തിന്റെ പേര് വാസിൽ, വാസിൽ ബിൻ അത്വാ, വാസിൽ ബിൻ അത്വാ. അവസാന ഖുതുബന്റെ അവസാനം ഉണ്ടാവില്ല അല്ലേ, ഫാത്തിഹ ഓതുമ്പോഴൊക്കെ പറഞ്ഞു മൂപ്പർ ഖുതുബല്ല വിഷയം, ഓയിരിൽ മൗലൂമിന്റെ അടാന്ന് മുമ്പ് കാലം പോലും അതാ മിക്കൂല. അസ്തഗ്ഫിറുല്ലാഹ അലീം അലി വലക്കും ഉണ്ടല്ലോ ഖുതുബ, ഖുതുബ സാധാരണ അവസാനിപ്പിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല, അതിന് മൂപ്പർ അസ്തഅതിബുല്ലാഹ അലി വലക്കും ഫസ്തഅതിബൂ വസ്തഗ്ഫിറു ഫസ്തഅതിബൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയാറുന്നത്. അപ്പൊ അത്ര വലിയ കഴിവുള്ള ആളായിരുന്നു, വലിയ കഴിവുള്ള ആളായിരുന്നു. പിന്നെ ഇതുണ്ടാകും, ഇത് ഈ ഫാത്തിഹ ഓതുമ്പോഴൊക്കെ അങ്ങനെ തകരാറുകളുണ്ട്. ഇപ്പോ മൂപ്പരെ കൊണ്ട് മാറുന്നില്ലല്ലോ, ഇപ്പൊ പിന്നെ ഖുർആൻ മാറ്റി മറിക്കാൻ നിർത്തിച്ചില്ല, ഫാത്തിഹ മാറ്റാൻ പറ്റില്ല. മൂപ്പര ഉണ്ടാക്കുന്ന വചനങ്ങളിൽ വാക്കുകളിൽ അത് റാവു ഉപയോഗിച്ചിരുന്നില്ലാണ്. വലിയ വലിയ ആണ് എന്റെ വല്യപ്പണ്ടോ, ഞാൻ പല പ്രാവശ്യം മൈക്കെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും വിഷയം അല്ലേ, ഒരു ഖുതുബ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ പുള്ളിയില്ലാത്ത ഹർഫുകളെ കൊണ്ട് മാത്രമാണ്, ത ജിം പോലെയുള്ള പുള്ളി ഖാഫ് ഫ ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും അങ്ങനെ പുള്ളിയില്ലാത്ത പുള്ളിയുടെ അക്ഷരങ്ങളൊന്നും ഇല്ല, പുള്ളിയില്ലാത്ത അക്ഷരങ്ങൾ കൊണ്ട് മാത്രം ഖുതുബ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഖുതുബ അതാണ് ഇന്ന് കുറെ കാലം മെൻകെട്ടിനാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഖുതുബ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ചെറിയ പണിയിലല്ലേ പോകും. എന്നാൽ അദ്ദേഹത്തെ അതിന് അതിന് പ്രേരിപ്പിച്ചത്, വല്യപ്പാൻ അതിലേക്ക് പ്രേരിപ്പിച്ച എന്താണത്രേ, വല്യപ്പോഴെ പോയപ്പോ ഒരു മൗലൂദ് കണ്ടത്രേ, ഒരു മൗലൂദിന്റെ കിതാബ്, റസൂലുള്ളാഹിന്റെ പേരിലുള്ള ഒരു മൗലൂദ്, പുള്ളിയില്ലാത്ത ഹെൽപ്പുകളെ കൊണ്ട് മാത്രമുള്ള മൗലൂദാണത്രേ. അതിലത്തെ ഹദീസുകളും അതിലത്തെ ബൈത്തും ഒക്കെ പുള്ളിയില്ലാത്ത ഹെൽപ്പുകളെ കൊണ്ട് മാത്രമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കഴിവ് എന്താണ്? അപ്പൊ ആ മൗലൂദ് കണ്ടപ്പോ വല്യപ്പാകും തോന്നി ഞാനൊന്ന് മെനക്കെട്ട് നോക്കിയെങ്കിലോന്ന്. അങ്ങനെ കുറെ കാലം മെനക്കെട്ട് ഉണ്ടാക്കിയാണ് ഒരു ഖുതുബ, ഒരു ഖുതുബ മാത്രം, മഹറത്തിലെ ആദ്യത്തെ ഖുതുബ മാത്രം പുള്ളിയില്ലാത്ത ഹെൽപ്പുകളെ കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള വലിയ വലിയ അല്ലേ വല്ലാത്ത കഴിവുകൾ അള്ളാഹുത്തലോരോ മനുഷ്യന്മാർ പലർക്കും പല കഴിവല്ലേ കൊടുത്തിരുന്നത്. ഞാനിപ്പോ ഈ വാസിലിന്റെ ഈ ഖുതുബ കണ്ടപ്പോ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചാണ്. അത് ബിലാൽ റളി അള്ളാഹു അൻഹുവിനെ സീൻ മൊഴിയാൻ വെച്ചിരുന്നില്ല എന്നുണ്ടല്ലേ, ബിലാൽ റളി അള്ളാഹു അൻഹുവിനെ സീൻ മൊഴിയാൻ വെച്ചിരുന്നില്ല എന്ന, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, പിന്നെ അസ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, മദീനയെ ആകട്ട് കുലുക്കിയിരുന്ന ബാങ്കുണ്ടല്ലോ അല്ലേ, പക്ഷെ ആ ബാങ്കിൽ ഷീൻ ഉണ്ടായിരുന്ന സീനേ അത്രേ, അദ്ദേഹത്തിന് ഷീൻ മുഴിയാൻ വെച്ചിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചോദ്യം, അസ്സലാം വലൈക്കും, വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, സുഹൃത്തിന് ഉംറ സ്വീകരിക്കപ്പെടുമോ എന്നറിയാനാണ് നിക്കാഹാകാത്ത 20 വയസ്സുള്ള മകളുണ്ട്, വീട് ആയിട്ടില്ല, സ്ഥലം മാത്രമേ ഉള്ളൂ, ഈ സാഹചര്യത്തിൽ ഉംറ ചെയ്താൽ സ്വീകരിക്കപ്പെടുമോ എന്നാണ്. ഈ സാഹചര്യത്തിൽ ഉണ്ടോ സ്വീകരിക്കുകയോ ചെയ്യും, അതുപോലെ അദ്ദേഹത്തിന് പിന്നെ ഒരു ജീവിതത്തിൽ ഒരിക്കല് പിന്നെ ഒരു ഹജ്ജും ഉംറയും നിർബന്ധമാണല്ലോ, അപ്പോ അദ്ദേഹം അങ്ങനെ ഉംറ ചെയ്ത് നോക്കുക, എന്നാൽ അത് അദ്ദേഹത്തിന്റെ ആ ഉംറയായിട്ട് പരിഗണിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് ഉംറ നിർബന്ധമില്ല, ഹജ്ജും ഉംറ നിർബന്ധമില്ല. ഹജ്ജും ഉംറ നിർബന്ധമാണെങ്കിൽ എന്ത് വേണം, താൻ ചെലവ് കൊടുക്കുന്ന നിർബന്ധമായവർക്ക് പാർക്കാനുള്ള സ്ഥലം, തനിക്കും താൻ ചെലവ് കൊടുക്കുന്ന നിർബന്ധമായവർക്കും പാർക്കാനൊരു സ്ഥലം വേണം, വീട് വേണം. പിന്നെ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരേക്കും അവർക്ക് അവർ പിന്നെ ജീവിക്കാനുള്ള അവർക്ക് അവർക്ക് ചെലവിനുള്ള മാർഗവും വേണം. ഈ ഹജ്ജിന് പോണ ആൾക്ക് പോകാനും വരാനും പോക്ക് ആ കാലയളവിൽ അവർക്ക് അദ്ദേഹത്തിന്റെ ഭക്ഷണം പോലത്തിന്റെ ചെലവൊക്കെ വേണം, അതിനൊക്കെ കഴിയും. പിന്നെ കടമൊക്കെ കഴിയും വേണം, കടം കഴിച്ച് താമസിക്കാൻ അനുയോജ്യമായ ഒരു വീട് കഴിച്ച് പിന്നെ ചെലവെടുക്കാൻ നിർബന്ധമായവർക്ക് പോയി വരുന്നവരേക്കുമുള്ള ചെലവിനുള്ള വകയും കഴിച്ച് പിന്നെ പോകാനും വരാനും അദ്ദേഹത്തിന്റെ ചെലവിനൊക്കെ ഉള്ള പൈസ ഉള്ള ആൾക്കെ എന്ത് നിർബന്ധമുള്ളൂ, ഹജ്ജ് ഉംറക്ക് നിർബന്ധമുള്ളൂ. ഇദ്ദേഹത്തിന് വീടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഹജ്ജ് നിർബന്ധമില്ല, പക്ഷെ അദ്ദേഹം ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും സ്വീകരിക്കും.
മയ്യത്തിന്റെ കൃത്രിമ പല്ലുകൾ പോലുള്ളത് നീക്കം ചെയ്യേണ്ടതുണ്ടോ അതോടൊപ്പം തന്നെയാണോ മറവ് ചെയ്യേണ്ടത് എന്ന് റേഡിയോ ശ്രോതാവിന്റെ ചോദ്യം വേറൊരാള് നമുക്ക് പിയാൻ ചെയ്തതാണ്. മയ്യത്തിന്റെ കൃത്രിമ പല്ലേ ഉണ്ടല്ലോ, അത് അതിന്റെ പറഞ്ഞാലെ വില മതിക്കുന്ന നല്ല വില പിടിപ്പുള്ള സാധനമാണ് മയ്യത്തിന്റെ ശരീരത്തിലുള്ളത് എന്ന് വിചാരിക്കുക. ഒരു വില പിടിപ്പുള്ള സാധനമാണ്, എന്താ സ്വർണത്തിന്റെ പല്ലൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെ വില പിടിപ്പുള്ള അഞ്ഞ് പല്ല് മാത്രമല്ല, വില പിടിപ്പുള്ള സാധനങ്ങൾ മയ്യത്തിന്റെ ശരീരത്തിലുണ്ട്. എന്നാൽ അത് ആ മയ്യത്തിനെ കീറി മുറിക്കാതെ, മയ്യത്തിനെ കീറി മുറിക്കാതെ, മയ്യത്തിന്റെ ശരീരം വികൃതമാക്കാത്ത രീതിയിൽ അത് എടുത്താൽ കിട്ടുമെങ്കിൽ എടുക്കൽ നിർബന്ധമാണ്, എന്നിട്ടേ മറവ് ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? നല്ല വില പിടിപ്പുള്ള സാധനമാണ് സ്വർണത്തിന്റെ ഒക്കെ പല്ലൊക്കെ എന്ന് വിചാരിക്കുക. പിന്നെ അതുപോലെ ഇനിയിപ്പോ പല്ലുത് മാത്രമല്ല, മറ്റേ എന്തെങ്കിലുമൊക്കെ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട് ശരീരത്തിൽ, അത് വലിയ വില പിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയതാണ് നിൽക്കുക. എന്നാൽ അത് എടുക്കൽ നിർബന്ധമാണ്. എപ്പോൾ അത് എടുക്കുന്നത് കാരണം മയ്യത്തിന്റെ ശരീരം വെട്ടിമുറിക്കേണ്ടുന്ന കീറി മുറിക്കേണ്ടുന്ന ആവശ്യം വരൂല, അതല്ലെങ്കിൽ മയ്യത്തിന്റെ ശരീരം വികൃതമാക്കൽ വരൂല, എങ്കിൽ അത് എടുക്കൽ നിർബന്ധമാണ്. നേരെ മറിച്ച് എടുക്കണമെങ്കിൽ കീറി മുറിക്കണം, വെട്ടിമുറിക്കണം, പിന്നെ ശരീരമൊക്കെ പിന്നെ വികൃതമാവും നിൽക്കുക, എന്നാലോ എന്നാലും എടുക്കാൻ പാടില്ലെന്നും. മനസ്സിലായല്ലേ? പിന്നെ ഇനി അതല്ല, ഇനി അങ്ങനത്തെ വില പിടിപ്പുള്ള സാധനമൊന്നുമല്ല. എന്നാലോ, എന്നാലത് പിന്നെ അതോടുകൂടി മറവ് ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല, കാരണം അവിടെ സാധനം നശിപ്പിക്കലല്ലോ. മറ്റത് എടുക്കൽ നിർബന്ധമാണ് ഒരാളെ കാരണത്തിണ്ടോ? മറ്റത് എടുക്കൽ വില പിടിപ്പുള്ള സാധനമാണ് എടുക്കൽ നിർബന്ധമെന്ന് പറയാനുള്ള കാരണം അത് നശിപ്പിക്കലാണല്ലോ അല്ലേ? മൈദിന് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ആ സാധനം നശിപ്പിക്കല, അപ്പൊ ആ സാധനം നശിപ്പിക്കുക എന്നൊരു വിഷയവും, അതുപോലെ മയ്യത്തിന്റെ അവകാശികൾക്ക് ആ മുതൽ കിട്ടാതിരിക്കുക എന്നൊരു പ്രശ്നം, അത് രണ്ട് വിഷയതയുണ്ട്. അതുകൊണ്ടാണ് അത് എടുക്കൽ നിർബന്ധമാണ്. പക്ഷെ നിർബന്ധമാണ് എന്ത് വേണം? ഇത് വേണം, മയ്യത്തിന്റെ ശരീരം പിന്നെ മുറിയാക്കാതെയും വ്രണപ്പെടുത്താതെയും പിന്നെ ഈ വികൃതമാക്കാതെ ആക്കാത്ത രീതിയിൽ കിട്ടുമെങ്കിലേ എടുക്കൽ നിർബന്ധമുള്ളൂ. ഇനിയിപ്പോ മയ്യത്തിനെ ഇപ്പൊ ഈ മയ്യത്തിന് ഒരാൾക്ക് സ്വർണത്തിന്റെ പല്ലൊക്കെ വെക്കാൻ പാടുണ്ടോന്നല്ലേ, അത് പറ്റുന്ന സ്വർണത്തിന്റെ പല്ലേ വെക്കാൻ പറ്റുമോ? സ്വർണത്തിന്റെ ആഭരണം പുരുഷനും ഹുൻസക്കും, ആണും മണ്ണുമില്ലാത്ത ആളല്ലേ, അവർക്ക് ഹറാമ. ആ പുരുഷന് മാത്രല്ല, ഹുൻസക്കും ഹറാമാണ് ഇത് സ്വർണത്തിന്റെ ആഭരണം. വലൗഫി ആലത്തിൽ ഹർബി, അത് യുദ്ധ പിന്നെ ആയുധങ്ങളിലാണെങ്കിലും ശരി, യുദ്ധത്തിന് വാളൊക്കെ എന്ത് ചെയ്യുക, സ്വർണത്തിന്റെ വാള് ഒക്കെ ഉണ്ടാക്കുക, ഒക്കെ ഹറാമ. ഇല്ല ഇൻ സദി അബിഹൈസു ലാ യതബയ്യനു കമാ നഖലഹു ഫിൽ മജ്മൂഇ അൻ ജംഇഹിം അൻ ജംഇൻ വഖറഹും വയുജുബി സവാല ഖയ. ഇനി അതിനെ എന്തെങ്കിലും ഇങ്ങനെ പൂശാൻ നിൽക്കുന്ന തിരക്കണമൊന്നുമില്ല, അതൊന്ന് മിനുക്കത്ത് അങ്ങനത്തെ വിഷയം സ്വർണം കൊണ്ടൊക്കെ ആയി നിൽക്കുക, അതുകൊണ്ട് വിഷയമില്ല. കാരണം അതിൽ പ്രത്യേകമായ ഒരു ഹുയല ലോകമാനൊന്നും അതിൽ സംഭവിക്കുന്നില്ല, അതുകൊണ്ടാണ്. അല്ലൽ അംഫു, ഇനി ഒരാൾക്ക് മൂക്ക് സ്വർണത്തിന്റെ, ഒരാളെ മൂക്ക് പൊയ്ക്ക് നിൽക്കുക, എന്നാ സ്വർണത്തിന്റെ മൂക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ? പറ്റുന്ന അത് പറ്റും. ഇമൻ ജാല അംഫുഹു, ഒരാളെ മൂക്ക് പോയി എന്നാ സ്വർണത്തിന്റെ മൂക്ക്, വൈൻ അംകന മിൻ ഫിളത്തിൻ, വെള്ളിന്റെ മൂക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും നിൽക്കുക, എന്നാലും പറ്റും സ്വർണത്തിന്റെ. പറ്റുന്ന വെള്ളി പുരുഷന് ഉപയോഗിക്കാമല്ലോ അല്ലെ, വെള്ളിയുടെ മൂക്ക് വെച്ച് പിടിപ്പിച്ചാൽ അവിടെ നിൽക്കുക ചെയ്യും, ശരിയാവുകയൊക്കെ ചെയ്യും, എന്നാലും ശരി, അതോടുകൂടി തന്നെ എന്തും പറ്റും സ്വർണത്തിന്റെ മൂക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന. അതിന് കാരണം എന്തൊക്കെ എന്താ? അതിന് കാരണം വെള്ളിന്റെ മൂക്കാവുമ്പോ അത് കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ കളറൊക്കെ പോയിട്ട് ഇങ്ങോട്ട് ആകെ മോശമാവുന്ന, പിന്നെ അതിന് ഒരു തരം ഒരു ദുർഗന്ധമൊക്കെ ഉണ്ടാവാനും സാധ്യത ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോ സ്വർണത്തിനാണെങ്കിൽ അതൊന്നും ഉണ്ടാവും ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളിയുടെ മൂക്ക് വെച്ച് പിടിപ്പിക്കാൻ സൗകര്യമുള്ളതിനോട് കൂടി തന്നെ സ്വർണത്തിന്റെ മൂക്ക് വെച്ച് പിടിപ്പിക്കാം എന്ന, ഒരാളെ മൂക്ക് പോയാൽ. വൽ ഉൻമൂലത്തു, വിരൽ തുഞ്ചങ്ങളുണ്ടല്ലോ, വിരൽ തുഞ്ചങ്ങൾ, ഉന്മൂലത്തുനിന്നും അൻമൂലത്തുനിന്നും ഇൻമൂലത്തും ഒക്കെ പറയട്ടെ, ബിത്തസ്ലീസി അവലിഹി വസാലിസി, അവിടെ മൂന്ന് ഊന്നും ആന്നും ഈന്നും, അത് ഉന്മു ഉന്മ ഉന്മി അതൊക്കെ പറയാന്നാ, അതൊക്കെ പോട്ടെ, ഇപ്പോടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പൊ വിരൽ തുഞ്ചങ്ങളുണ്ടല്ലോ, വിരൽ തുഞ്ചങ്ങളും തന്നെ സ്വർണത്തിന്റെ വിരൽ തുഞ്ചങ്ങൾ വെച്ച് പിടിപ്പിക്കാം. ഒരാളെ വിരലിന്റെ തുഞ്ചം മുറിഞ്ഞു, എന്നാൽ എന്ത് ചെയ്യാ, സ്വർണത്തിന്റെ തുഞ്ചം വെച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ വസിന്നു, പല്ല് ഒഴികയും, പല്ലും തന്നെ സ്വർണത്തിന്റെ പല്ല് വെച്ച് പിടിപ്പിക്കാം.
വൈൻ താഴെ ഒന്നിൽ കൂടുതൽ പള്ളി വേണ്ടി ഒന്ന് നിൽക്കുന്ന ശരി, അതൊക്കെ സ്വർണത്തിന്റെ ആക്കാം. ഇനി പല്ലി ഇങ്ങനെ പിന്നെ ഇളകിണ്ട് നിൽക്കുക, എന്നാ സ്വർണത്തിന്റെ എന്തെങ്കിലും വെച്ച് കെട്ടിക്കൊണ്ടൊക്കെ അത് ഏതായാലും പറ്റും. പല്ലെന്നെ വെക്കാൻ പറ്റുമെങ്കിൽ, സ്വർണത്തിന്റെ പല്ലെന്നെ വെക്കാൻ പറ്റുമെങ്കിൽ, ഇനി പല്ല് ഇളകാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ സ്വർണത്തിന്റെ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ പറ്റും, അത് ഏതായാലും പറ്റുമെന്ന്. വിരലെന്നെ ഒന്നാകെ പോയി നിൽക്കുക, നേരത്തെ പറഞ്ഞ വിരൽ തുഞ്ചാണ് പറഞ്ഞത്, ഇനി ഒരാളെ വിരലെന്നാണ് പോയി നിന്നാ സ്വർണത്തിന്റെ വിരൽ വെക്കാൻ പറ്റുമോ? അത് പറ്റൂല. വിരൽ തുഞ്ചം മാറ്റില്ലല്ലോ വിരലിലെ, കൈ സ്വർണത്തിന്റെ കൈ വെക്കുക, സ്വർണത്തിന്റെ വിരൽ വെക്കുക, അതും പറ്റൂല. ഒരു വിരലിന്റെ തുഞ്ചം മുറിഞ്ഞു പോയി, എന്നാലത് ആ തുഞ്ചം സ്വർണത്തിന്റെ വെച്ച് പിടിപ്പിക്കാം. അല്ല ഇപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് പറഞ്ഞാട്ടോ, ചോദ്യപ്പാന്നല്ല, അത് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പറഞ്ഞിട്ട് പറഞ്ഞല്ലോ. ഖബറിൽ ഒരു എന്ത് വീണു, ഒരു വില പിടിപ്പുള്ള സാധനം ഖബറിൽ വീണ് നിൽക്കുക. എന്നാല് വില പിടിപ്പുള്ള സാധനം ആണെങ്കിൽ ഇഹ്റാജിൽ മുതമവ്വലി, വില പിടിപ്പുള്ള സാധനം ആണെങ്കിൽ ആ സാധനം ഖബർ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ഖബർ മാന്താന്ന്. ഖബർ വെറുതെ മാന്താൻ പാടില്ല എന്നാ, ഖബർ വെറുതെ മാന്താൻ പാടില്ല, ഹറാമാണ്. എന്നാ ഖബർ മാന്താൻ പറ്റുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഇതിൽപ്പെട്ട സന്ദർഭമാണ് ഏത്? ഇത് ഏത്? ഇങ്ങനെ വില പിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഖബറിൽ വീണ് നിൽക്കുക, എന്നാലത് പിന്നെ അതിന്റെ ഉടമസ്ഥൻ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, അത് മാന്തി എടുക്കാവുന്നതാണ്. അതിന് കാരണം അതാണ്. ഏത്? അതല്ലെങ്കിൽ ആ സ്വത്ത് വെറുതെ നശിപ്പിക്കൽ സംഭവിക്കുമല്ലോ, അതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാ. ഉസ്താദെ, ജനാബത്തുണ്ടായിട്ട് മുടി മുറിക്കാൻ പറ്റുമോ? ജനാബത്തുണ്ടെങ്കിൽ മുടി മുറിക്കൽ കറാഹത്താണ്, മുടി നഖം പോലത്തൊക്കെ നീക്കം ചെയ്ത് കറാഹത്താണ് കുളിക്കണേന മുമ്പായിട്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാ. ഭൂമിയിൽ ഇരുന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ആൾക്ക് തറബ്ബു ഇഫ്തിറാഷ്, കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുമോ? ആ പറ്റും. ഭൂമിയിൽ ഇരുന്നിട്ട്, ഭൂമിയിൽ തന്നെ ഇരുന്നോളൊന്നുമില്ല, നിൽക്കാൻ സാധിക്കുന്നവൻ എന്ത് ചെയ്യാ, ഇരുന്ന് നിസ്കരിക്കുക. അത് പിന്നെ ഭൂമി തന്നെ ഇരിഞ്ഞ് പോയി ഒരാൾ കട്ടിൽമേലാണ് നിൽക്കുക, അല്ലെ? ഒരാൾ നിസ്കരിക്കുന്ന കട്ടിൽമേല കേട്ടിട്ടാണ്. അതിന് കസേരയിൽ ഇരുന്നിട്ടാണ് നിൽക്കുക. കസേരയിൽ എങ്ങനെ ഇരിക്കുന്നത്? കാൽ തൂക്കിട്ട് ഇരിക്കല്ല, പിന്നെ ഇഫ്തിറാഷിന്റെ അടുത്ത് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ തവറുക്കിന്റെ അടുത്ത് ഇരിക്കുകയാണ്. കസേരയിൽ അങ്ങനെ ഇരുന്ന് നിസ്കരിക്കും, അതും പറ്റും. പക്ഷെ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ, നിസ്കരിക്കുകയാണെങ്കിൽ, നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ സുജൂദ് എന്ത് വേണം? സുജൂദ് ചെയ്യുമ്പോൾ നെറ്റിത്തടം നിലത്ത് തട്ടിക്കാൻ സാധിക്കുമെങ്കിൽ തട്ടിക്കണം. ഏഴ് അവയവം നിലത്ത് വെക്കണമല്ലോ, അല്ലേ? അത് സാധിക്കുന്ന വ്യക്തി അങ്ങനെ തന്നെ വെക്കണം. അതുപോലെ തന്നെ അവന്റെ തലയേക്കാൾ അവന്റെ ചന്തിക്കെട്ട് ഉയർന്നു നിൽക്കുകയും വേണം. ഈ രീതിയിൽ സുജൂദ് ചെയ്താലേ സുജൂദ് സഹിയാവുള്ളൂ. സാധിക്കുന്ന ആളുകൾക്കാണ് ഈ പറഞ്ഞത്. ഞാൻ സാധിക്കുന്ന ആളുകളെ ചന്തിയേക്കാളും പിന്നെ തല താഴ്ഭാഗത്താക്കി സുജൂദ് ചെയ്യണം. അങ്ങനെ സാധിക്കുന്ന ആളുകൾ അങ്ങനെ തന്നെ ചെയ്തെങ്കിലേ സുജൂദ് സഹിയാവുള്ളൂ. പിന്നെ നിൽക്കാൻ കഴിയില്ല, എവിടെയാണ് ഏറ്റവും നല്ലത്? അതെവിടെയാലും വിടില്ല. നിലത്ത് നിൽക്കുന്നതിന് കട്ടുമ്പ് നിൽക്കുന്നതിനേക്കാളും പ്രത്യേകമായ ശ്രേഷ്ഠത ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല. നമ്മുടെ അറിവിൽ അങ്ങനെയില്ല. കട്ടിലാവട്ടെ, അതല്ലെങ്കിൽ കസേരാവട്ടെ, അല്ലെങ്കിൽ ബെഞ്ചാവട്ടെ, അതിലൊക്കെ എങ്ങനെ ഇരിക്കാം? കാൽ തൂക്കിട്ടിട്ടല്ലാതെ ഇഫ്തിറാഷിന്റെ അടുത്തവും തബറുക്കിന്റെ അടുത്തൊക്കെ ഇരുന്ന് നിസ്കരിക്കാൻ സാധിക്കുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് വിരോധം ഇല്ലാന്ന്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാ. ഉസ്താദേ, നിസ്കാരത്തിൽ തിലാവത്തിന്റെ സുജൂദിൽ ഇമാം പോകുമ്പോൾ മഅ്മൂം റുകൂ ആണെന്ന് കരുതി റുകൂഇൽ പോയി, പിന്നെ സുജൂദിൽ പോകാമോ? ആ, അത് പോകാം. അങ്ങനെ പോവാം, മഅ്മൂമിന് അങ്ങനെ പോവാം. ഇമാമ ആണ് സുജൂദിൽ പോകുമ്പോൾ മഅ്മൂമ കരുതിയത് റുകൂഇക്കാണ് കരുതിയത്, ആണ് ഇമാമ സുജൂദിക്കാണ് പോയത്. അപ്പൊ ഇമാമിനോട് കൂടെ പോകാവുന്നതാണ്, വിരോധമില്ല എന്ന് മാത്രമല്ല, ഇമാമ അയാൾ എന്ത് ചെയ്തില്ല, സുജൂദ് ചെയ്തില്ല നിൽക്കുക. ഇമാമ തിലാവത്തിന് സുജൂദ് ചെയ്തു, മഅ്മൂം തിലാവത്തിന് സുജൂദ് ചെയ്തില്ല, എന്നാൽ അവന്റെ നിസ്കാരം ബാത്തിലാവും. ഇമാം മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലാവും. അവൻ മുഫാറഖത്തിന്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇമാമുമായിട്ട് ഊട്ടി പിന്നിട്ടില്ലെങ്കിൽ, അവൻ സുജൂദ് ചെയ്യണമില്ല, മുഫാറഖത്തിന്റെ നിയ്യത്ത് വെച്ചിട്ട് ഇമാമുമായി ഊട്ടി വീഴണമില്ല നിൽക്കുന്ന മഅ്മൂമിന്റെ നിസ്കാരം ബാത്തിലാവും. പിന്നെ എന്ത് വേണം, ഒന്നുകിലും മുഫാറഖത്തിന്റെ നിയ്യത്ത് വെക്കുക. അപ്പൊ ഇമാമിനോട് കൂടെ വിട്ടു പിരിഞ്ഞു, ഉണ്ട് ബാക്കിയുള്ള ഒറ്റ നിസ്കരിക്കുക.
അതിലേക്ക് എന്ത് വേണം? ഇമാമിനോട് കൂടി സുജൂദ് ചെയ്യുക തന്നെ വേണം, നിർബന്ധമാണ്. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, വുളു എടുത്ത് നമസ്കരിക്കാൻ നിന്നാൽ കീഴ്വായി പോകുമോ എന്ന ഭയം ഉണ്ടാകാറുണ്ട്. ഇത് എത്ര പ്രാവശ്യം ചോദിച്ചു? ഇന്നലെ ചോദിച്ചാൽ ആളല്ലപ്പത്, ഇന്നലെ പറഞ്ഞപ്പോ ഉണ്ടായിരുന്നില്ല. എത്ര പ്രാവശ്യം ഇന്നലൊക്കെ ഇതേപ്പോ കേപ്പണ്ട ആള്? ഇപ്പൊ ഈ പറഞ്ഞത് കേൾക്കണ്ട? ഞാൻ എന്ന് ഈ കീഴ്വായിനെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുക? ഇങ്ങനെയാണ് ഇവിടെ ഇല്ലാച്ചാല്. അദ്ദേഹം എപ്പോഴും ഇല്ല തോന്നില്ലേ? എന്നാ പോട്ടെ. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാ. ഉസ്താദ്, കൂൻ ഭക്ഷിക്കാൻ പറ്റുമോ? ഭക്ഷിക്കാൻ പറ്റുന്ന മാത്രമേ, നല്ല സാധനമാണ് എന്നാ. കൂന്തളാ ചെയ്യാം, കൂന്തളാണ്, കൂന്തൾ ഭക്ഷിക്കുക ചെയ്യാം. കൂനല്ല, കൂന്തള, കൂന്തൾ ഭക്ഷിക്കാം. ഞണ്ടിനെ കുറിച്ച് പറയുന്നില്ലേ കറാഹത്താണ് എന്ന് പറയുന്നത്? ഞണ്ട്, കൂന്തളൊക്കെ ഭക്ഷിക്കാം. ഞണ്ടും ഹറാമെന്നല്ല, ഹറാമെന്ന അഭിപ്രായമുണ്ട്, കറാഹത്താന്നുള്ള അഭിപ്രായമുണ്ട്. ഞണ്ട് ഭക്ഷിക്കല്ല, ഏത് കടലത്തെ ഞണ്ടേ. അപ്പൊ കറാഹത്താണുള്ള അഭിപ്രായം സ്വീകരിച്ചു കൊണ്ട് ഒരാൾ ഭക്ഷിച്ചു നിൽക്കുക, എന്നാലത് അതുകൊണ്ട് കുറ്റകരം അല്ല. പിന്നെ പിന്നെന്താ, ഞാൻ ഒരിക്കല്ല പല പ്രാവശ്യവും പിന്നെ കടലിൽ എന്തൊക്കെയാണ് ഭക്ഷിക്കാൻ പറ്റുക, പിന്നെ കരയിലത്തെ എന്തൊക്കെ ഭക്ഷിക്കാൻ പറ്റുക, അല്ലേ, പക്ഷികളിൽ നിന്ന് എന്തൊക്കെ ഭക്ഷിക്കാൻ പറ്റുക, അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല പിന്നെ ഇത് വേണമെങ്കിലും പറയുക ചെയ്യാം. മൊത്തത്തിൽ കടലിലത്തെ, കടലിലത്തെ എല്ലാ സാധനവും തിന്നാന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എല്ലാ വസ്തുക്കളും തിന്നാം കടലിലത്തെ. ഏതൊഴികെ? തവള ഒഴികെ എന്ന, തവള ഒഴികെ. അതുപോലെ തന്നെ, കാരണം തവളനെ കൊല്ലല് നിരോധിച്ചിട്ടുണ്ട്, ദീനെ ഹറാമാക്കിയിട്ടുണ്ട്. തവളനെ കൊല്ലല് ഭക്ഷിക്കണമെങ്കിലാണ് തവളനെ കൊല്ലണമല്ലോ, അല്ലേ, കൊല്ലാതെ പിന്നെ ഭക്ഷിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ തവള തിന്നാൻ പാടില്ല. മരുന്നാലും ശരി, എന്തായാലും വേണ്ടില്ല. അത് വേറെ ചികിത്സിക്കാൻ വേറെ മാർഗം ഉണ്ടെങ്കിൽ അത് തിന്നാൻ പാടില്ല, ഹറാമാണ്. മറ്റെല്ലാം ഭക്ഷിക്കാന്ന. പക്ഷെ അതേസമയത്ത് ചില വിഷയം ആമ, അതുപോലെ തന്നെ ഈ ഞണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹറാമാണെന്നും കറാഹത്താണെന്നൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതാണ് തവളന്റെ കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത രീതിയിൽ ഹറാമായത്. അതുപോലെ തന്നെ ഇത് ഏത്, ഇനി ഉപദ്രവിക്കണം ജീവിയാ നിക്ക, അല്ലേ, ഇപ്പൊ വിഷമൊക്കെ ഉള്ള സാധനമാണ്, അപ്പൊ അത് ഭക്ഷിക്കാൻ പാടില്ല. അത് ആ അത് അത് മനുഷ്യന്റെ ശരീരത്തിന് ഉപദ്രവം ഉണ്ടായത് കൊണ്ടാണ് പറ്റാത്തത്, അതല്ലാതെ വേറെ നിൽക്കുള്ളതല്ല. ഇപ്പൊ കടലിലെ പാമ്പൊക്കെ ഉണ്ട് നിക്ക്, കടലിലെ പാമ്പ് അത് വെച്ചിട്ടൂടെ ഭക്ഷിക്കാം എങ്ങനെ? അത് അതുകൊണ്ട് ഉപദ്രവം ഈ ഭക്ഷിക്കാവുന്നതാണ്. ഇപ്പൊ ഇത് ചെയ്ത് എന്താണ് വേറെ ഒരു മഞ്ഞിലാണല്ലേ, മഞ്ഞിലാണ് സാധനം ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ നീർക്കോലിയൊക്കെ ഉപദ്രവമുള്ള സാധനമാണ്. അതൊക്കെ ഉപദ്രവമുള്ള ഒക്കെ വിഷജീവികളാണ് അതൊക്കെ. അതുകൊണ്ടാവും തിന്നാൻ പാടില്ല. അത് തിന്നാൻ പാടില്ലാത്തത് ഇതുകൊണ്ടാണ്, അത് വിഷജീവികളായതുകൊണ്ടാണ് തിന്നാൻ പാടില്ലാത്തത്. പക്ഷികളിൽ നിന്ന്, എല്ലാ പക്ഷികളെയും ഭക്ഷിക്കാം. ഏതൊഴികെ? ഏതൊഴികെ? ഈ എര കാലിന്റെ വിരൽ കൊണ്ട് ഇറുക്കി പിടിച്ചിട്ട് പിന്നെ കഴിക്കുമല്ലോ, അങ്ങനത്തെ ജീവികൾ, അങ്ങനത്തെ പക്ഷികൾ ഒഴികെ. തത്തൊന്നും കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? തത്തൊക്കെ സാധാരണ നെല്ലിന്റെ കല്ല് കൊണ്ടുപോകണ്ടല്ലേ, കാലിന്റെ വിരലിങ്ങനെ ഇറുക്കി പിടിച്ചിട്ടാണ് കൊണ്ടുപോകുക. കാക്ക, അല്ലേ, പരുന്ത്, ഇതൊക്കെ കാലിന്റെ വിരലുകൾ കൊണ്ട് പിന്നെ ഈ എര ഇറുക്കി പിടിച്ച് പിന്നെ കൊണ്ടുപോയി തിന്നുന്ന ഒരു പക്ഷിയെയും ഭക്ഷിക്കാൻ പറ്റുകയില്ല. മറ്റെല്ലാ പക്ഷികളെയും ഭക്ഷിക്കാവുന്നതാണ്. എന്നാൽ മരക്കൊത്തി പോലാത്തതുണ്ട്, അത് വേറെ ഇത് കൊണ്ട് തെളിഞ്ഞിട്ടുണ്ട്, അത് ഭക്ഷിക്കാൻ പറ്റുകയില്ല എന്ന്. അതുപോലെ ഈ മറ്റ് മൃഗങ്ങളിൽ നിന്ന്, ഏത് കാട്ടുജീവികൾ മറ്റൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് തേറ്റ പിന്നെ എന്താണ് പറയാ, തേറ്റുള്ള ഒരു ജീവിയെയും ഭക്ഷിക്കാൻ പറ്റുകയില്ല എന്നാണ്. തേറ്റാറ രണ്ട് ഭാഗത്ത് കൂർത്ത പല്ലുകണ്ടാവില്ല, ഇങ്ങനെ നീണ്ട
നീണ്ട കൂർത്ത പല്ല്, ആ പല്ല് ഉപയോഗിച്ചുകൊണ്ട് ഇരയെ പിടിക്കണ ജീവികളുണ്ട് അല്ലേ, അതിനെ ഭക്ഷിക്കാൻ പറ്റൂല. അപ്പൊ നരി, സിംഹം ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അങ്ങനത്തെ പല്ലുകളുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആന, ആന അങ്ങനെ തന്നെയാണ്, ആനക്ക് രണ്ട് തേറ്റേണ്ടത്, ആനന്റെ രണ്ട് തേറ്റയാണ് അതിന്റെ രണ്ട് കൊമ്പ് എന്നാ. ആനന്റെ ശരിക്ക കൊമ്പല്ല, അത് പല്ലിന്റെ തേറ്റയാണ് അത്. അതുകൊണ്ട് തന്നെ പിന്നെ അതും ഭക്ഷിക്കാൻ പറ്റുകയില്ല. ഞാനിപ്പോ ഇതൊരു ഒരു പെട്ടെന്ന് മനസ്സിലാവാനുള്ള ഒരു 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 ഇത് പറഞ്ഞ. കാട്ടുപോത്തൊക്കെ തിന്ന, കാട്ടുപോത്തിനൊന്നും ഇല്ല തേറ്റൊന്നുമില്ല. കെൽബ് പിന്നെ അതല്ല, കെൽബ് അല്ലേ നജസല്ലേ, കെൽബ് നജസാണ്. പിന്നെ പന്നി പിന്നെ ഖുർആൻ കൊണ്ട് നെസ്സാണ് അല്ലേ, ഞാൻ പാടില്ല എന്നുള്ളത്. അപ്പോ പിന്നെ അതുപോലെ തന്നെ മറ്റ് ഇതേത് പിന്നെ സലീമായ തബീഅത്ത്, സലീമായ തബീഅത്ത് വെറുക്കുന്ന ഒരു ജീവിയേയും കഴിക്കാൻ പറ്റുകയില്ല എന്നാ. സലീമായ തബീഅത്ത് എന്ന് പറഞ്ഞാല് ചില ആളുകൾക്കുണ്ടല്ലോ എന്തും പിന്നെ കണ്ടാ ഓക്കാനം വരണ കൂട്ടിട്ടുണ്ട് അല്ലെ, മീൻ കണ്ടാലും കോഴിയിറച്ചി കണ്ടാലും അങ്ങനല്ല. ചില ആളുകളുണ്ടല്ലോ എന്ത് കണ്ടാലും ഒരു ഒരു പ്രശ്നമില്ല അവർക്ക്, അങ്ങനത്തെ കൂട്ടിലുണ്ട് അല്ലെ, എന്തൊരു പ്രശ്നമില്ല. അപ്പൊ ജപ്പാൻകാരും മറ്റേ പറയും പാമ്പും കീരിയും മാമി അല്ലെന്തൊക്കെ ഇതൊക്കെ ഞാഞ്ഞതും അതിനൊക്കെ പിടിച്ചില്ല, അതല്ല. അപ്പൊ എന്തിനേയും വെറുക്കാത്ത കൂട്ടർ ഒന്നും, ഒന്നിനോടൊരു വെറുപ്പില്ല അതുമല്ല, എന്തിനോടും വെറുപ്പ് അതുമല്ല. പിന്നെയോ പിന്നെ അതാണ് സലീമായ തബീഅത്ത് പറഞ്ഞാല്, സലീമായ തബീഅത്ത്. അത് ഹിജാസ് പിന്നെ മധ്യപൗരസ്ത്യ ദേശങ്ങൾ പ്രത്യേകിച്ച് ഹിജാസിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പിന്നെ അറബിൻ ഉപഭൂഖണ്ഡത്തിലുണ്ടായിരുന്ന ആളുകളുടെ തബീഅത്ത് വളരെ സലീമായ തബീഅത്ത് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അറബികളുടെ തബീഅത്ത് വളരെ സലീമായ തബീഅത്ത് ആയിരുന്നു. അവർ വെറുപ്പില്ല എന്ന് അവർക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് പിന്നെ നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉള്ളത് ഹറാമാണ്. ഏത് വിരലുകൊണ്ട് ഇറുക്കി പിടിക്കുന്ന പക്ഷികള്, അതുപോലത്തെ തേറ്റുള്ള ജീവികള്, പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഹറാമാണ്. അതൊന്നും ഇല്ലാത്ത സാധനം നിൽക്കുക, തേറ്റൊന്നുമില്ല അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് സലീമായ തബീഅത്ത് വെറുക്കുന്ന ജീവികളാണ്, എന്നാലും അതും കഴിക്കാൻ പാടില്ല, ഹറാമാണ് എന്ന്. കാട്ടുപോത്തിനെ ഉലഹയത്ത് അറുക്കാമോ? അറുക്കാം. ആടുമാട് കൊട്ടകങ്ങൾ അതിനാണ് ഉലഹയത്ത് അറുക്കാം, അതിനൊക്കെ അറുക്കാം. പിന്നെ ഉലഹയത്ത് അറുക്കാന്ന ആടുമാട് ഒട്ടകം, അതിൽ ഈ മാടില് പെട്ടതാണ് ഇത്, പോത്ത് എരുമിയും ഒക്കെ. കാട്ടുപോത്താലും വേണ്ടില്ല, നാട്ടിൽ പോത്താലും വേണ്ടില്ല, ഏതായാലും വേണ്ടില്ല. പിന്നെ ഇഴജീവികളെ ഒന്നും തിന്നാൻ പാടില്ല എന്നോ. ഇഴജീവികൾ അതിൽ പെട്ടാണത്ര ഏത്, അരണ, ഓന്ത് ഇതൊക്കെ ഉണ്ടല്ലോ, പല്ലി പിന്നെ എലി ഇതൊക്കെ ഉണ്ട്, അതൊക്കെ അതിൽ പെട്ടത്. അതൊക്കെ ഇഴജീവികൾ, അത് ഇഴഞ്ഞ് ജീവിച്ചിട്ടല്ല, അതൊക്കെ അതിൽ പെട്ടതാണ്. അപ്പൊ അതൊന്നും കഴിക്കാൻ പാടില്ല. ഉടുമ്പ് കഴിക്കാവുന്നതാണ്. ഉടുമ്പിനെ റസൂലുള്ളാഹിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സഹാബത്ത് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ നിന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ട, നിങ്ങൾ നിന്നോട് പറഞ്ഞു അല്ലേ. അപ്പൊ എനിക്ക് വേണ്ട, റസൂലുള്ളാഹിക്ക് എന്നോട് താല്പര്യമില്ല, അതുകൊണ്ടാണ്. പക്ഷെ അതേസമയത്ത് മറ്റൊരു റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച് തന്നെ കഴിക്കുകയും ചെയ്തു. പിന്നെ സാലബ് ഉണ്ട് അല്ലേ, ഈ സാലബ് എന്ന് പറഞ്ഞല്ല കേട്ടോ, അതിന് കുറുനരി എന്നാ പറയാ, അത് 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 ഭക്ഷിക്കാന്നാ. സാലബ് ഇബിനു ആവയാണ് സാധാരണ, നമ്മുടെ കുറുക്കണ്ടല്ലോ, അത് ഇബിനു ആവേ, അതിന് കഴിക്കാൻ പാടില്ല. അത് ഇതാണ്, അത് ഈ തേറ്റ കൊണ്ട് ഇര പിടിക്കണതാണ്, ഓടിയിട്ട് ശത്രു അതിന്റെ പിന്നെ ഈ ഇരയുടെ നേരെ ചാടി വീണുകൊണ്ട് പിന്നെ പിടിച്ച് ഭക്ഷിക്കുന്ന സാധനമാണ് ഏത്, ഈ കുറുക്കൻ, അതിനെ ഭക്ഷിക്കാൻ പാടില്ല. അതേസമയത്ത് സാലബ് എന്നുള്ള സാധനമുണ്ട്, നമ്മൾ സാധാരണ കുറുക്കനല്ല സാലബ്, അത് പിന്നെ ഭക്ഷിക്കാന്ന. ഇബ്നു ആവയാണ് കുറുക്കൻ, അതിനെ ഭക്ഷിക്കാൻ പാടില്ല. കഴുതയെ ഭക്ഷിക്കാൻ പാടില്ല, കാട്ടുകഴുതയാണെങ്കിൽ ഭക്ഷിക്കാൻ പറ്റുമോ ഇല്ല എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യവുമാണ്. നാട്ടിലത്തെ കഴുതണ്ട, അതിനെ ഭക്ഷിക്കാൻ പാടില്ല. അതിനൊക്കെ വേറെ കാരണങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ തൽക്കാലം അപ്പൊ അതിങ്ങനെ ഇതിന്റെ പെട്ടെന്ന് ഉള്ള ചോദ്യം വന്നത് കാരണം ഓർമ്മയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ്, പല പ്രാവശ്യവും അതിന്റെ വിശദീകരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. കുതിരക്ക് ഭക്ഷിക്കാം, കുതിരന്റെ പാല് കുടിക്കാം, ഭക്ഷിക്കാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഇവിടെ
ഉസ്ബെക്കിസ്ഥാൻ, കസക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ പോലെയുള്ള പണ്ടത്തെ സോവിയറ്റ് റിപ്പബ്ലിക്കുകളുണ്ടല്ലോ, അതിൽപ്പെട്ട പല സ്ഥലങ്ങളിലും. പിന്നെ അവർ ചായക്കൊക്കെ പാല്, കുതിരപ്പാലാണ് ഉപയോഗിക്കുന്നത്. അവർ അവരുപയോഗിക്കുന്നത് കൊണ്ടല്ല അതേ പറഞ്ഞത്, ഷറയ അത് അനുവദിക്കപ്പെട്ട വിഷയമാണ്. കുതിരന്റെ ഇറച്ചി കഴിക്കാം, അതിന്റെ പാല് കുടിക്കാം, അതുകൊണ്ട് വിരോധമില്ല. പിന്നെ പിന്നെന്താണ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാ. ഉസ്താദെ, എന്റെ മകൾ പ്രസവിച്ചു, അൽഹംദുലില്ലാ, സുഖപ്രസവം തന്നെ ആണ്, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതാല അവർക്ക് സിഹത്തും ആഫിയത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. കുട്ടിക്കും അല്ലാഹു സിഹത്തും ആഫിയത്തും, അല്ലാഹുവിന്റെ സംരക്ഷണം ഒക്കെ എപ്പോഴും അല്ലാഹു നൽകട്ടെ. അല്ലാഹു കുടുംബത്തിന്, മാതാപിതാക്കൾക്കും കുടുംബത്തിനും ദുനിയാവിൽക്കും ആഹത്തിലേക്കും ആ കുട്ടികളെ കൊണ്ട് അല്ലാഹു ഉപകാരം ചെയ്യട്ടെ. ആമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സുജൂദിലും റുക്കൂഇലും റബ്ബന ആതിന ഫിദ്ദുനിയ ചൊല്ലാൻ പറ്റുമോ? ചൊല്ലാം, അതുകൊണ്ട് വിരോധമില്ല. റുക്കൂഇലും സുജൂദിലൊക്കെ സാധാരണ ചെല്ലുന്ന അതും അതല്ലാത്ത മറ്റു ദിക്റുകളൊക്കെ ചെല്ലാം, അതുകൊണ്ട് വിരോധമില്ല. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, അതോ അതൊക്കെ ചെല്ലുന്നതുകൊണ്ട് വിരോധമില്ല, നമസ്കാരം പാത്തിലാവൂല. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാ. നിൽക്കാൻ സാധിക്കാത്ത ആൾക്ക് ഇട് ഇരുത്തം നല്ലത് ഇഫ്തിറാഷ് തറബ്ബുൽ കസേര. നിൽക്കാൻ സാധിക്കുന്ന സാധിക്കാത്ത ആളെ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഇഫ്തിറാഷിന്റെ ഇത്തം ഇരിക്കലാണ് സുന്നത്ത്, അതാണ് ഏറ്റവും അഫ്ലൽ, ഇഫ്തിറാഷിന്റെ ഇത്തം. ആ കസേര എല്ലാരും ഉള്ള കട്ടിലുമല്ലാരുമുള്ള എങ്ങനെയാലും വേണ്ടില്ല. തറബ്ബുന്റെ ഇത്തം അല്ല, അത് അനുവദനീയമാണ് അത്രേ ഉള്ളൂ. പിന്നെ ഇഫ്തിറാഷിന്റെ ഇത്തമാണ് സുന്നത്ത്. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാ. സ്രാവ് ഭക്ഷിക്കൽ കറാഹത്തുണ്ടോ? കറാഹത്ത് ഇല്ല എന്നാണ് എന്റെ വിവരം. കറാഹത്ത് ഇല്ല എന്നാണ് എന്റെ വിവരം, ഉണ്ട് എന്നുള്ള വിവരം എനിക്കില്ല. അപ്പോ ഇൻഷാല്ലാ ഞാൻ അഥവാ അതിനെ കുറിച്ച് വേറെ പ്രത്യേകമായ വിവരം കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ അറിയിക്കും ചെയ്യേണ്ടത്. ആ കീഴ്വായനെ കുറിച്ച് ചോദിച്ചാൽ അപ്പോഴും ഇല്ലല്ലോ അവിടെ, ഇല്ലല്ലേ? ആ അപ്പൊ ഉണ്ടല്ലേ. അപ്പൊ ഞങ്ങളുടെ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്? ഞാൻ ഇറക്കൊക്കെ പറിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജാത്താണ്. അപ്പൊ ഒന്നുകൂടി നോക്കട്ടെ. എന്താണ്, ഉസ്താദ് ഒളു എടുത്ത് നിസ്കരിക്കാൻ നിന്നാൽ കീഴ്വായി പോകുമോ എന്ന ഭയം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ പോയ പോലെ തോന്നുകയും ചെയ്യും. അതുകൊണ്ട് ഒളു മുറിയുമോ? ഇല്ല, മുറിയില്ലാന്ന ഒന്ന് വിശദീകരിക്കണം. അതുകൊണ്ടൊന്ന് മുറിഞ്ഞോ ഇല്ലേ എന്ന സംശയം എന്തെങ്കിലുമൊക്കെ അവിടെ മുറിയില്ലാന്നാണ് വെക്കേണ്ടത്. കീഴ്വായി പോയോ ഇല്ലേ എന്ന് സംശയം ഉണ്ടെങ്കിൽ പോയിട്ടില്ല എന്നാണ് ഹുക്കുമ ചെയ്യേണ്ടത്. ആ നമസ്കാരം സഹീഹ് ആയിരിക്കുന്നു എന്നുമാണ് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് കീഴ്വായി പോയിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാ നിൽക്കും, എന്നാലോ എന്നാ പിന്നെ അവിടെ നിസ്കരിക്കാൻ പാടില്ല. ഓ, വേഗം കൈവച്ച് പോയി ഒളു ചെയ്ത് വേറെ നിസ്കരിക്കണം. സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. മനസ്സിലായിട്ടുണ്ടാവൂലല്ലേ. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ശരിക്കും പഠിച്ച് ആ പഠിച്ചനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ബാല്യസന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിന്റെ ത്വാഴത്തിലായിക്കൊണ്ട് മാത്രം ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് സ്വർഗം കണ്ടു മരിക്കുന്ന സൗഭാഗ്യവന്മാരെ കുറിച്ചിട്ട് അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. റബ്ബനാ ഫിദ് ദുനിയ ഹസനതൻ വ ഫിൽ ആഖിറതി ഹസനതൻ വ ഖിനാ അദാബന്നാർ. വ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വ സഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.